हरे कृष्ण माता जी। हरे हरे कृष्ण कृष्ण माता जी। हरे कृष्ण हरे कृष्ण हरे हरे कृष्ण कृष्णा हरे कृष्ण हरे कृष्णा माता जी कृष्ण हरे कृष्ण എല്ലാവർക്കും പ്രണാമം ഹരേ കൃഷ്ണ हरे कृष्ण माता जी। हरे हरे कृष्ण कृष्ण ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम नमो भगवते वासुदेवाय ओम अज्ञानतिमिरान्तस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे കൃഷ്ണ ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ പ്രണാമ മാതാജി. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഇന്ന് അധ്യായം 9 രാജവിദ്യ അല്ലെ, 9ാമത്തെ അധ്യായമാണ്. രാജവിദ്യ രാജഗുഹ്യ യോഗമാണ്. നമ്മുടെ എന്താണ് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്ന് പറഞ്ഞാല്? രാജവിദ്യ രാജവിദ്യ എന്ന് പറയുമ്പോ വിദ്യകളുടെ രാജാവ്, രാജവിദ്യ അല്ലെ, വിദ്യകളുടെ രാജാവാണ്. രാജഗുഹ്യം, ഗുഹ്യം എന്ന് വെച്ചാൽ എന്താണ് അർത്ഥം? രഹസ്യം. രാജഗുഹ്യം, രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളത്, കിങ് ഓഫ് നോളജ്. അപ്പോ നമുക്ക് പറയാം, എന്ത് പറയാം, ഇപ്പൊ രാജവിദ്യയാണ്, രാജഗുഹ്യമാണ്. അപ്പൊ രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യമായിട്ടുള്ളതും അതേപോലെ തന്നെ വിദ്യകളുടെ രാജാവായിട്ടുള്ളതും ആയിട്ടുള്ള കാര്യമാണ് എന്ത് പറയുന്നത് 9ാമത്തെ അധ്യായത്തിൽ പറയുന്നത് രാജവിദ്യ രാജഗുഹ്യ യോഗം. അതെന്താണത്? 1ാമത്തെ ലെവലിൽ നമ്മൾ ജസ്റ്റ് പഠിച്ചിട്ടുണ്ടായിരുന്നു. എന്താണത്? രാജവിദ്യ രാജഗുഹ്യ യോഗം, രാജഗുഹ്യമായിട്ടുള്ള കാര്യം ഓർമ്മയുണ്ടോ? ഇല്ല. എന്താണ്? ഭക്തിയുത സേവനത്തെ കുറിച്ചാണ് പറയുന്നത്. അതിൽ ഭഗവാൻ ചെയ്യുന്ന ഭക്തിയുത സേവനങ്ങളെ കുറിച്ചാണ് 9ാമത്തെ അധ്യായത്തില് പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും നല്ല ഒരു അധ്യായം. നമ്മൾ സാൻഡ്വിച്ചിന്റെ പോലെ ഏറ്റവും സെന്ററിൽ ഇരിക്കുന്നതാണ്. അതേപോലെ തന്നെ 9ാമത്തെ അധ്യായം ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു അധ്യായമാണ്, ഏറ്റവും നല്ലൊരു അധ്യായമാണ്, ഏറ്റവും വിശേഷപ്പെട്ട ഒരു അധ്യായം എന്ന് പറയാം 9ാമത്തെ അധ്യായം. അത്രയും നല്ലൊരു അധ്യായമാണ് രാജവിദ്യ രാജഗുഹ്യ യോഗം. ഇതൊക്കെ കേൾക്കാൻ നമ്മൾ എങ്ങനെ ഇരിക്കേണ്ടത്? ഭക്തിയോടെ ഇരിക്കണം. കാരണം ഭക്തിയോഗമാണ് ഇപ്പൊ നടക്കുന്നത് അല്ലെ. അപ്പൊ നമ്മൾ ഭക്തിയോടെ ഇരിക്കുമ്പോ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, നമുക്ക് അറിയാനായിട്ട് സാധിക്കും, ഗ്രഹിക്കാനായിട്ട് സാധിക്കും. ഇപ്പൊ 8ാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ പഠിച്ചു. 8ാമത്തെ അധ്യായത്തില് നമ്മൾ എന്താ പറഞ്ഞു നിർത്തിയത്? ലാസ്റ്റ് എന്തായിരുന്നു നമ്മള് 8ാമത്തെ അധ്യായത്തിന്റെ 8ാമത്തെ അധ്യായത്തില് എന്താ പറഞ്ഞത്? ഭഗവത്ഗീതയെ കുറിച്ച് വിശ്വാസമുള്ള ഭക്തർ അതിൽ നിന്ന് തന്നെ കേട്ടു പഠിക്കണം. ഭക്തൻ എപ്പോഴും ഭഗവാനെ കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഭക്തരിൽ എപ്പോഴും ഭഗവാൻ കാണും. ഭക്തൻ എപ്പോഴും ഭഗവാനെ എപ്പോഴും ഭക്തനെ കുറിച്ച് ചിന്തിക്കത്തുള്ളൂ. ഭക്തിയുടെ സേവനം രണ്ട് മാർഗങ്ങൾ, അതിക്രമിച്ച് പരമമായ പ്രകാശത്തിലും മറ്റൊന്ന് അന്ധകാരത്തിലും പോകാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കി. പ്രകാശത്തിലൂടെ പോകുന്നത് എങ്ങനെയാണ്, മരണത്തിലേക്ക്, പിന്നെന്താണ് അന്ധകാരത്തിലൂടെ പോകുന്നത് എങ്ങനെയാണ്, ആർക്ക് തിരിച്ചു വരാൻ സാധിക്കും, ആർക്ക് തിരിച്ചു വരണ്ട എന്നുള്ളതൊക്കെ പറഞ്ഞു. പക്ഷെ ഇതൊന്നും ആർക്ക് ബാധകമല്ലാന്നും കൂടി പറഞ്ഞു. ഭക്തന്മാർക്ക് ഇതൊന്നും ബാധകമല്ലാന്നും കൂടി പറഞ്ഞു. സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഭക്തൻ വ്യാകുലപ്പെടേണ്ടതില്ല എന്ന് പറയുന്നു. ഇല്ലാന്ന് പറഞ്ഞു. നമുക്ക് ബാധകമാണോ? അല്ല, ബാധകമല്ല. ഭക്തരല്ലേ? നമ്മള് ഭക്തന്റെ ക്വാളിറ്റീസ് നമ്മൾ പഠിച്ചോ? ഇല്ലേ? അത് നോക്കുമ്പോ അതിൽ വരുന്നുണ്ട്. നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാ, ഭക്തന്മാരാവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ് നമ്മള്.
ഇപ്പൊ നമ്മള് ഭക്തന്മാരാണെന്ന് പറയാൻ നമുക്ക് സാധിക്കില്ല. കാരണം നമ്മളെ ആഗ്രഹങ്ങൾക്കും ഭക്തന്മാരെന്ന് പറഞ്ഞ എന്താണ്, എല്ലാം ഭഗവാന് വേണ്ടി ചെയ്യുന്നവരാണ് അല്ലെ. നമ്മൾ പക്ഷെ ചെയ്യുന്നത് നമുക്ക് വേണ്ടിയിട്ടാ, കൂട്ടത്തില് ഭഗവാന് വേണ്ടിയിട്ടും ഒക്കെ എന്നല്ലാതെ. മഹാമന്ത്രത്തില് ഓങ്കാര ശബ്ദം ഉണ്ട്. ബാക്കി എല്ലാ ദേവന്മാരെയും നമ്മൾ വിളിക്കുമ്പോ ഓം ചേർത്തിട്ടാ പറയുന്നത്. അതെ. അപ്പൊ നമ്മൾ എന്താണ്, നമ്മള് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യാനുണ്ട്. എപ്പോഴാണോ നമ്മള് എല്ലാ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത്, അപ്പോഴാണ് നമ്മൾ ആരാകുന്നത്, ഭക്തന്മാരാവണത്. ഇപ്പൊ നമ്മൾ നോക്കിയും കണ്ടു ചെയ്യുന്നത് ഭഗവാന് സമർപ്പിക്കുന്നത്. നമുക്കും പ്രോബ്ലം ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോ ഒക്കെ ചെയ്തു പോകുന്നത്. അപ്പൊ നമ്മൾ ഭക്തന്മാരല്ല, പക്ഷെ നമുക്ക് എന്ത് ആഗ്രഹമുണ്ട്, ഭക്തന്മാരാകാനുള്ള ആഗ്രഹമുണ്ട്. പ്രാക്ടീസ്. നമ്മള് സുഹൃതികൾ പറഞ്ഞല്ലേ, ധനകാംക്ഷിയും പിന്നെ ആരാണ്, ദുഃഖിതരും. നമ്മൾ അല്ലെ, ജിജ്ഞാസും ജ്ഞാനിയുടെ അടുത്തേക്കും നമ്മൾ ഉണ്ടാവില്ല. നമുക്ക് രണ്ട് കാര്യമാണ് ഇപ്പൊ മെയിൻ ആയിട്ടുള്ളത്. ഒന്ന് അല്ലെ, അത് രണ്ടുമാണ് നമ്മൾ അത് വെച്ചിട്ട് നമ്മളിപ്പോ ക്ലാസ്സിൽ പറഞ്ഞത്, ഭാഗവതം ക്ലാസ്സിൽ പറഞ്ഞത് തന്നെ. നമ്മള് ആ ഒരു ഉദ്ദേശത്തിലാണ് നമ്മൾ ആരും വരുന്നത് എല്ലാവരും. പിന്നെ നമ്മളെ ഉദ്ദേശം മാറിപ്പോകും. കാരണം ഭഗവാനെ കുറിച്ച് അറിയുമ്പോ നമ്മൾ മറന്നു പോകും. ആദ്യം നമ്മൾ പറഞ്ഞില്ല, നമ്മൾ അമ്പലത്തിൽ പോകുമ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കുക, നമുക്ക് സുഖം ഉണ്ടാവണേ, നമുക്ക് സന്തോഷം ഉണ്ടാവണേ, നമ്മളെ ചുറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവരുതേ, പ്രയാസം ഉണ്ടാവരുതേ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. പിന്നെ നമ്മളിത് പഠിച്ച് പോകും തോറും നമ്മളിത് അവിടെ ചെല്ലുമ്പോ നമുക്കിത് പറയാൻ പറ്റാത്തൊരവസ്ഥയാവും. നമ്മൾ മറക്കും. പിന്നെ നമ്മൾ ഭഗവാൻ ഇങ്ങനെ നോക്കി നിൽക്കും. കാരണം നമുക്കൊന്നും പറയാനില്ല, നമുക്ക് മനസ്സിലായി പറയാൻ പാടില്ല എന്നുള്ളത്. അത് പക്ഷെ നമ്മളിൽ അറിയാതെ വരുന്ന മാറ്റ. കാരണം നമ്മളൊന്നും പറയാതെ തന്നെ ഭഗവാനല്ലാതെ അറിയാൻ പറ്റും അല്ലെ. അപ്പൊ നമ്മൾ പതുക്കെ ആദ്യം നമ്മള് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ചിന്തിച്ചു പോകുന്നത്. കാരണം നമ്മൾ ജീവിക്കുന്നത് അങ്ങനെയാണ്. പിന്നെ നമ്മൾ പോലും അറിയാതെയാണ് നമുക്ക് മാറ്റങ്ങൾ വരുന്നത്. ഓരോരോ കാര്യങ്ങള് നമ്മൾ ഓരോ സ്റ്റെപ്പായിട്ട് മുന്നേക്ക് പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പോലും അറിയുന്നില്ല മാറ്റം. അങ്ങനെ. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മള് ഭക്തി പ്രാക്ടീസ് ചെയ്യുന്നവരാണ്, ഭക്തന്മാരാവാൻ വേണ്ടി ശ്രമിക്കുന്നവരാണ്. ഭക്തന്മാർക്ക് കുറെ ഗുണങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഇടയ്ക്കെടുത്ത് നോക്കാം. എന്നിട്ട് നമ്മൾ അതിങ്ങനെ ടിക്കിട്ട് പോവാം. ഏതൊക്കെ ഉണ്ടെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ഭക്തനാവാൻ സാധിക്കും. പക്ഷെ കാരണം സുകൃതികൾ ദുഷ്കൃതികളെ പോലെയല്ല നമ്മൾ അല്ലെ. അതുകൊണ്ട് നമുക്ക് ഭക്തനാവാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അത് പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവരണം. അതിനാണ് നമ്മൾ ഭാഗവതം കേൾക്കുന്നതും ഭഗവത്ഗീത പഠിക്കുന്നതും. അപ്പൊ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അറിയാതെ നമ്മളുടെ ഉള്ളിൽ പരിവർത്തനം സംഭവിച്ചുകൊണ്ടിരിക്കും. നമുക്ക് പോലും അറിയുന്നില്ല മാറ്റം വരുന്നത്. അതാണ് അതിന്റെ ശക്തി. നാമത്തിന്റെ ഭഗവാന്റെ അതീന്ദ്രിയ മഹാത്മ്യങ്ങൾ കേൾക്കുന്നതിന്റെ ശക്തി അതാണ്. നമുക്ക് പോലും മനസ്സിലാവാതെ നമ്മൾ മാറുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് 9ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. അധ്യായം ഹരേ കൃഷ്ണ. എന്തെങ്കിലും പറഞ്ഞോ ആരെങ്കിലും? ഓക്കെ. അധ്യായം 9, രാജവിദ്യ രാജഗുഹ്യ യോഗം. ശ്രീ രാധാ ഗോവിന്ദ് की जय, श्रील प्रभुपाद की जय. ओम नमो भगवते वासुदेवाय. श्री भगवानुवाच इदं तु ते गुह्यतमं प्रवीक्ष्यामानसूयवाय ज्ञानं विज्ञानसहितं यज्ञातो मोक्षसे शुभात्. इदं तु ते गुह्यतमं प्रवीक्ष्याम्यानसूयवे ज्ञाനം വിജ്ഞാനസഹിതം യജ്ഞാതോ മോക്ഷ്യസേ ശുഭാത്. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പോ എന്താ പറയുന്നത്? ഭഗവാൻ പറയാണ് അർജുനന്റെ അടുത്ത്, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതുകൊണ്ടാണ് നിനക്ക് അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. ഇതറിഞ്ഞാൽ നിനക്ക് എന്താണ്, ഈ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്നും മുക്തനാകാനായിട്ട് സാധിക്കും. അപ്പൊ അർജുനന് ഭഗവാൻ എന്ത് പറഞ്ഞു കൊടുക്കാണ്? ആ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. കാരണം ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാനായിട്ട് അർജുനന് സാധിക്കും. എന്തുകൊണ്ടാണ് അത് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ ഒരിക്കലും ഭഗവാനിൽ അസൂയാലു ആയിട്ടില്ലാത്തത് കൊണ്ട്. അർജുനൻ ഒരിക്കലും ഭഗവാനോട് അസൂയ തോന്നിയിട്ടില്ല. കാരണം ഭഗവാനെ കുറിച്ച് കേൾക്കും തോറും അർജുനൻ എന്താ വന്നിരിക്കുന്നത്? ഭഗവാനോട് അസൂയല്ല തിരിച്ചെന്താ വരുന്നത്? ആഗ്രഹം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കേൾക്കാനായിട്ട്, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആർക്കറിയാം? ഭഗവാൻ അറിയാം അല്ലെ. കാരണം ഭഗവാൻ
ഭഗവാൻ ആരുടെ ഉള്ളിലുണ്ട്? അർജുനന്റെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനന് ഈ അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനവും വിജ്ഞാനവും പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ഭക്തൻ ഭഗവാനെ കുറിച്ച് എത്രയേറെ കേൾക്കുന്നുവോ അത്രയേറെ ബോധവാനായി തീരും. ഭക്തന്മാരുടെ സത്സംഗത്തിലൂടെ തന്നെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി അവർക്ക് അദ്ദേഹം നൽകുന്നു. കൃഷ്ണനെ പറ്റി അതീവ രഹസ്യമായ ജ്ഞാനമുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും അയാൾക്ക് ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഈ 1-ാം ശ്ലോകത്തിന് ഒരു സവിശേഷത ഉണ്ട്. എന്താണ്? ഇതം ജ്ഞാനം, ഈ അറിവ് എന്നതുകൊണ്ട് ശുദ്ധമായ ഭക്തിയുടെ സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ച്, ശുദ്ധമായിട്ടുള്ള ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. അപ്പൊ ഭക്തന്മാര് ഭഗവാനെ കുറിച്ച് എത്രയോ കേട്ടാലും അവർക്ക് എന്താ സംഭവിക്കുന്നത്? കേൾക്കും തോറും അവര് പരിശുദ്ധരായിക്കൊണ്ടിരിക്കുകയാണ് സാധിക്കുക. അവർക്ക് പരിവർത്തനം സംഭവിക്കുകയാണ്, ബോധവാനായി തീരാണ് ചെയ്യുന്നത്. മാത്രമല്ല എന്താണ്, ഭഗവാൻ അവർക്ക് എന്തുകൂടി നൽകും? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തി ആര് നൽകും? ഭഗവാൻ നൽകും. നമ്മൾ ഉണ്ടാക്കുന്നതല്ല അത്. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ബുദ്ധിശക്തി നമുക്ക് ഭഗവാനാണ് നൽകുന്നത്. അല്ലാണ്ട് നമ്മൾ കുറെ ഇരുന്ന് പഠിച്ചിട്ട് നമ്മൾ ഓർത്തെഴുതുന്നതല്ല. അതിനുള്ള ബുദ്ധി ആര് തന്നെ തരാണ്? നമുക്ക് ഭഗവാൻ തന്നെയാണ് തരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെന്താ പറയുന്നത്? ഭൗതിക ക്ലേശങ്ങൾ ഉണ്ടാവില്ല. ഭഗവാന്റെ രഹസ്യമായ ജ്ഞാനങ്ങളുള്ള ഒരാൾ സ്വാഭാവികമായും ഇന്ദ്രിയാതീതനായിരിക്കും. അതുകൊണ്ട് തന്നെ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും, ഈ ലോകത്തിൽ ജീവിക്കുകയാണെങ്കിലും ഭൗതിക ക്ലേശങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതീവ രഹസ്യമായിട്ടുള്ള ജ്ഞാനമുള്ള ഒരാള് കൃഷ്ണനെ പറ്റി ഉള്ള രഹസ്യം, അജ്ഞാനം, ഭഗവാനെ കുറിച്ചുള്ള ഒരു ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് ഭൗതിക ക്ലേശങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ ഒരു ജ്ഞാനം, ഇതം ജ്ഞാനം അല്ലെങ്കിൽ ഈ അറിവ് എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഭക്തിയുടെ സേവനത്തെയാണ് ഉദ്ദേശിക്കുന്നത്. രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം കർത്തുമവ്യയം. എന്താ പറഞ്ഞത്? ഈ ജ്ഞാനം എന്താണ്? അതീവ രഹസ്യമായിട്ടുള്ളതാണ്. ഈ ജ്ഞാനം രാജവിദ്യയാണ്. എന്താ പറയുക? രാജവിദ്യ രാജഗുഹ്യം പവിത്രാമിതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം എന്നാ പറയുന്നത്. ഇവിടെ നമുക്ക് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ സാധിക്കും? ഇതിന്റെ ഗുണം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പ്രത്യക്ഷത്തിൽ തന്നെ നമുക്കത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും എന്ന് പറയുന്നത് രാജവിദ്യ. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമായതാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതമായ സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഈ ഒരു ജ്ഞാനം എന്ന് പറയുന്നത് രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിട്ടുള്ളതും പവിത്രമായിട്ടുള്ളതുമാണ്. അതിന് എന്ത് സാധിക്കുന്നുണ്ട്? ഈ ജ്ഞാനം കൊണ്ട് ആത്മസാക്ഷാത്കാരം നൽകും. നേരിട്ട് സാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ഇതെന്താണ്? ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ശാശ്വതമായിട്ടുള്ളതാണ്, സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണിത് എന്ന് പറയാം. അപ്പൊ ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായിട്ടുള്ളതും ഏറ്റവും പവിത്രമായിട്ടുള്ളതുമാണിത്. ഇതിനെന്തുണ്ട്? നേരിട്ട് സാക്ഷാത്കാരം നേടിത്തരാനായിട്ട് ഇത് സാധിക്കുന്നത് കൊണ്ട് തന്നെ ധർമ്മത്തിന്റെ പരിപൂർണതയുമാണിത്. ഇത് ശാശ്വതമായിട്ടുള്ളതും സന്തോഷത്തോടെ ചെയ്യാൻ സാധിക്കുന്നതുമാണ്. എന്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്? എന്തിനെ കുറിച്ചാ പറയുന്നത്? ഹരേ കൃഷ്ണ. ഉറങ്ങിയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പോയിട്ടില്ല, ആരും ഉറങ്ങിയിട്ടില്ല. ഉണ്ട്. രഹസ്യങ്ങളിൽ വെച്ച് ഏറ്റവും രഹസ്യവുമാണ്. എന്തിനെ കുറിച്ച്? രാജവിദ്യയെ കുറിച്ച്. ഈ ഞാനത് രാജവിദ്യയെ പറ്റി പറഞ്ഞു. അതെന്താണ്? എന്തിനെ കുറിച്ച്? അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനെ കുറിച്ച് ഭക്തിയുത സേവനം. ഇതിനെ കുറിച്ച് പറയുന്നത് ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ തന്നെ ഇവിടെ പറഞ്ഞല്ലേ, നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നത് കൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണ്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. എന്ത്? ഭക്തിയുടെ സേവനത്തെ കുറിച്ചാണത് പറയുന്നത്. ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന അറിവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ഈ അതീന്ദ്രിയ ജ്ഞാനം അത്യന്തം രഹസ്യവുമാണ്. അപ്പൊ ആത്മാവും ശരീരവും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നുള്ള അറിവ് അതുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ജ്ഞാനം എങ്ങനെയാണ്? രഹസ്യമായിട്ടുള്ളതാണ് അതീന്ദ്രിയ ജ്ഞാനം. ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ശരീരത്തിന് വിലയുള്ളൂ. എങ്കിലും സർവപ്രധാനമായ ആത്മാവിനെ കണക്കിലെടുക്കാതെ
ജനങ്ങൾ ശാരീരിക ആവശ്യങ്ങൾക്ക് ഏറെ പ്രാധാന്യം നൽകുന്നു. ആത്മാവ് സാന്നിധ്യം ഉണ്ടെങ്കിൽ മാത്രമേ ശരീരത്തിനുള്ള വിലയുള്ളൂ. പക്ഷെ ആത്മാവിനെ കണക്കിലെടുക്കാതെ ജനങ്ങൾ എന്ത് ചെയ്യാണ്? ശാരീരികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. ആത്മാവ് ശരീരത്തിൽ നിന്നും ഭിന്നനാണെന്നും അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വമില്ലാതെ നിലനിന്നു പോരുന്നുവെന്നും ചിലർ വിശ്വസിക്കുന്നു. എന്നാൽ അത് സത്യമല്ല. അപ്പൊ ആത്മാവ് ശരീരത്തിൽ നിന്നും ഭിന്നനാണ്. ആത്മാവ് ശരീരം വ്യത്യാസമാണെന്നും പിന്നെന്താണ്, അത് ദേഹം ഉപേക്ഷിച്ച ശേഷം ശൂന്യതയിൽ വ്യക്തിത്വം ഇല്ലാതെ നിലനിന്ന് പോരുന്നു എന്നും ചിലർ വിശ്വസിക്കുന്നു. ഇതെന്തല്ല? സത്യല്ല. ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ ഫലങ്ങൾ എത്രേ നാം അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ നേരിട്ടു തന്നെ ഫലം ദൃശ്യമാകത്തക്ക വിധം അത്രയും കുറ്റമറ്റതാണ് ഭക്തിയുടെ സേവനം. ആത്മീയ ജീവിതത്തിലെ ഈ പുരോഗതിക്ക് ഏതെങ്കിലും വിധത്തിൽ മുൻകാല വിദ്യാഭ്യാസമോ യോഗ്യതയോ ആവശ്യമില്ല. ഹൃദയത്തിൽ നിന്ന് ക്ഷുദ്രഭാവങ്ങളിലെല്ലാം ഒഴിയുമ്പോൾ ഈശ്വരൻ ആരെന്ന് ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് കൃഷ്ണാവബോധ പ്രക്രിയ. അപ്പൊ ബീജരൂപേണയുള്ള പാപങ്ങളുണ്ട്. ആ പാപങ്ങളുടെ ഫലങ്ങളാണ് നമ്മൾ അനുഭവിക്കുന്ന സുഖദുഃഖങ്ങൾ. അപ്പൊ നമ്മള് നമ്മൾ കർമ്മം ചെയ്യുന്നുണ്ട് അല്ലെ? നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന് നമ്മൾ എന്തനുഭവിക്കും? ഫലങ്ങൾ അനുഭവിക്കണം. നമ്മൾ എന്ത് ചെയ്താലും അതിനെന്തുണ്ടാവും? ഫലങ്ങൾ ഉണ്ടാവും. നമ്മൾ ചിലപ്പോൾ പുണ്യഫലം അനുഭവിക്കേണ്ടി വരും, ചിലപ്പോൾ പാപഫലം അനുഭവിക്കേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളും എങ്ങനെയായിരിക്കും? ചിലത് അപ്പൊ തന്നെ നമുക്ക് അതിന്റെ ഫലം കിട്ടുന്നതുണ്ടാവും, ചിലപ്പോ കുറച്ച് കഴിഞ്ഞ് കിട്ടുന്നതുണ്ടാവും, ചിലപ്പോ കുറെ വർഷങ്ങൾ കഴിഞ്ഞ് കിട്ടുന്നതുണ്ടാവും. അതായത് ഇപ്പൊ നമ്മൾ പറയാ നമ്മളെ കർമ്മങ്ങള്, സഞ്ചിത കർമ്മങ്ങൾ, നമ്മൾ മരണപ്പെട്ട് നമ്മൾ പോയിട്ട് നമുക്ക് അടുത്തൊരു ജന്മം കിട്ടണില്ല. നമ്മൾ പോകുമ്പോ നമ്മളൊരു സഞ്ചിയില് നമ്മളെ കർമ്മങ്ങളും കൊണ്ടാ പോണേ. സഞ്ചിത കർമ്മങ്ങൾ എന്ന് പറയാം നമുക്കതിനെ. സഞ്ചിയിൽ കൊണ്ടുപോകും എന്ന് പറയാം നമുക്ക് മനസ്സിലാക്കാനായിട്ട്. അപ്പൊ നമ്മൾ ആ കർമ്മങ്ങൾ എന്ന് പറയുമ്പോ 3 തരത്തിൽ നമുക്ക് പറയാം. ഒന്ന് പാകമായിട്ടുള്ളത്, നമ്മളെ കർമ്മം പാകമായിട്ടുള്ളത് എന്താവും? അപ്പൊ ആ പാകമായതിന്റെ ഫലം നമുക്ക് അനുഭവിക്കണം അല്ലെ? ഒന്ന് വിത്തായിട്ട് കിടക്കായിരിക്കും. വിത്തായിട്ട് കിടന്നു കഴിഞ്ഞാൽ എന്താണ്? അതിനി മുളച്ച് വിത്തായിട്ട് ഫലം വരുമ്പോഴാണ് നമുക്ക് അത് അനുഭവിക്കേണ്ടി വരുന്നത്. വിത്തായിട്ട് കിടക്കുന്നതും പാകമായിട്ടുള്ളതും ഉണ്ടാവും. ഇനി പാകമാകാൻ തുടങ്ങുന്നത്, അങ്ങനെ എന്തോ പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെ 3 തരത്തില്. അപ്പൊ നമുക്ക് പാകമായത് നമ്മൾ എന്ത് ചെയ്യും? പാകാതെ നമ്മൾ അനുഭവിക്കണം. വിത്തായിട്ടുള്ള നമുക്ക് ഇനി സമയമുണ്ട് അല്ലെ? പിന്നെ അത് നമുക്ക് പിന്നെന്താണ്, പിന്നെ കുറെ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് അത് വരുന്നു പോകുന്നത്. അപ്പൊ നമ്മളിപ്പോ അനുഭവിക്കുന്നത് എന്താണ്? നമ്മൾ ചെയ്തതില് പാകമായിട്ടുള്ളതാണ് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി പാകാവാൻ ബാക്കിയുണ്ട്, വിത്തായി കിടക്കുന്നത് വേറെയുണ്ട്. അതൊക്കെ നമുക്ക് വീണ്ടും അനുഭവിക്കാനുണ്ട്. അപ്പോ ഈ നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ ഫലങ്ങളെ എരിച്ചു കളയാനായിട്ട്, അഗ്നിയിൽ നശിച്ചു പോണ പോലെ അതിനെ എരിപ്പിച്ചു കളയാൻ എന്തുകൊണ്ട് സാധിക്കും? ഭഗവാന്റെ നാമജപം കൊണ്ട് സാധിക്കും. നാമജപം കൊണ്ടും ഭക്തിയുടെ സേവനം കൊണ്ടും നമുക്ക് സാധിക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം നമ്മൾ നാമം ജപിക്കുന്നോ ഭക്തിയുടെ സേവനം ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ അനുഭവിക്കാൻ ഒന്നില്ലെങ്കിൽ ഈ പാകമായത് നമ്മളിപ്പോ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ പാകമാവാനായിട്ട് അല്ലെങ്കിൽ വിത്തായിട്ട് കിടക്കുന്നതുണ്ട്. അപ്പൊ അത് മുഴുവൻ എന്ത് പോകാണത്? എരിച്ചു കളയാനായിട്ട് എന്തുകൊണ്ട് സാധിക്കും? ഈ നാമജപം കൊണ്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്തുണ്ടാവില്ല? നമുക്ക് ഇനി അനുഭവിക്കാൻ ഇരിക്കുന്നതില് നമുക്ക് എന്ത് പറ്റും? കുറവ് സംഭവിക്കും. നമുക്ക് അവിടെ ഒരു 10 എണ്ണം ഉണ്ടെങ്കിൽ നമ്മൾ നാമം ജപിച്ച് അല്ലെങ്കിൽ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമ്മൾ എത്രത്തോളം നമ്മൾ ഭഗവാൻ ആരാധിക്കുന്നോ ഭഗവത് സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നോ അത്രത്തോളം നമ്മൾ എന്ത് കുറയാണ്? നമ്മളെ പാപഫലങ്ങള് ഇല്ലാതാകാണ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അശ്രദ്ധാന പുരുഷ ധർമ്മസ്യാസ്യ പരം തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാര വത്മിനി. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഇവിടെ പറഞ്ഞ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഇല്ലാത്തവർക്ക് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് അവര് വീണ്ടും എത്തും. ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് വീണ്ടും ഈ ഭൗതിക ലോകത്തിലെ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് എത്തേണ്ടതായിട്ട് വരും. അവിശ്വാസികൾക്ക് ഭക്തിതമായ സേവന കർമ്മത്തിൽ ഏർപ്പെടാൻ കഴിയില്ല എന്നാണ് ഈ ശ്ലോകം സ്പഷ്ടമാക്കുന്നത്. വിശ്വാസമാകട്ടെ ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നിന്നുള്ളവാകേണ്ടതാണ്. എന്താണ് വിശ്വാസം?
ഭഗവാൻ കൃഷ്ണനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസം, ഉറച്ച ബോധം, അതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കും എന്നുള്ളത് ഉറച്ച ബോധം, അതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. വൃക്ഷത്തിന്റെ വേരുകളിൽ വെള്ളമൊഴിക്കുന്നത് കൊണ്ട് അതിന്റെ കൊമ്പുകളും ചില്ലകളും ഇലകളും തൃപ്തിപ്പെടുന്നു. കൃഷ്ണാവബോധ പ്രവർത്തകരില് 3 തരക്കാരുണ്ട്. അപ്പൊ നമ്മള് എന്ത് പറഞ്ഞത് ഇവിടെ, അവിശ്വാസികൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു, ഭക്തിയുടെ സേവന കർമ്മത്തിൽ ഏർപ്പെടാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളിപ്പോ പറഞ്ഞു നമ്മുടെ പാപങ്ങൾ എരിച്ചു കളയാനായിട്ട്, എന്താ പറയാ, കൂടം ബീജം എന്നൊക്കെ പറയാതിന്. അപ്പൊ ആ പാപങ്ങൾ എരിച്ചു കളയാനായിട്ട് നമുക്ക് എന്ത് സാധിക്കും, എന്തുകൊണ്ട് സാധിക്കും? ഭക്തിയുടെ സേവനം കൊണ്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ നാമജപം കൊണ്ടൊക്കെ നമുക്ക് ഭക്തിയുടെ സേവനം കൊണ്ട് നമുക്ക് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് എന്തുണ്ടാവണം? ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം. ഭഗവാൻ എന്ന് പറഞ്ഞു, ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവുന്ന വെച്ചാൽ ഭഗവാനെ സേവിക്കുന്നത് കൊണ്ട് പരിപൂർണത നേടാൻ കഴിയുന്നുള്ളൊരു ഉറച്ച ബോധം, അതിനാണ് വിശ്വാസം എന്ന് പറയുന്നത്. അതുണ്ടെങ്കിലാണ് നമുക്ക് എന്ത് പറ്റുന്നത്, നമുക്ക് ഭഗവത് സേവനം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് സേവനം ചെയ്യാൻ പറ്റില്ല അല്ലെ, കാരണം ഭഗവാന്റെ വിശ്വാസം. ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? സേവനം ചെയ്യണം. ശരിക്കും ഭക്തിയുടെ സേവനം നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കണം എന്ന് പറഞ്ഞത്. കാരണം ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സത്യം നമ്മൾ വേണമെന്നില്ല അല്ലെ, ആരായാലും ഭഗവാന്റെ കാര്യം ചെയ്യാനുണ്ടാവും. പക്ഷെ നമ്മൾ ചെയ്താലേ നമുക്ക് ഗുണം ഉണ്ടാവുള്ളൂ അല്ലെ. ഭഗവാന്റെ കാര്യം ചെയ്യാനായിട്ട് എല്ലാവരും ഉണ്ടാവും. ഇപ്പൊ നമ്മള് മാത്രല്ല ഉള്ളത്, കുറെ പേരുണ്ടാവും ഭഗവാന്റെ സേവനം ചെയ്യാനായിട്ട്. ആരായാലും ചെയ്തുകൊണ്ടേയിരിക്കും. ഭഗവാന്റെ കാര്യങ്ങൾ എപ്പോഴും നടക്കും. നമുക്ക് നമ്മളെ മുന്നിൽ തന്നെ കാണുന്നതാണല്ലോ. ഇപ്പൊ നമ്മൾ വിചാരിക്കും ഇതില്ലെങ്കിൽ എങ്ങനെയാണ്? ഭക്തിസാഹസം കൊണ്ട് നിഷ്പക്ഷമാണ്. 3-ാം കിടക്കാരി ഉത്കൃഷ്ടനാണ്. കൃഷ്ണപഥത്തിലെ 3-ാം കിടക്കാരൻ വൈദിക നഗരം. ഹരേ കൃഷ്ണ. നമുക്ക് തോന്നും ചിലപ്പോ, ഇപ്പൊ നമ്മൾ ചിലപ്പോ ഒരു അമ്പലത്തിൽ പോകുമ്പോ അവിടെ വല്ലാതെ ചെയ്യുന്ന ഒരാളുണ്ടാവും. നമ്മൾ വിചാരിക്കും ഇയാളില്ലെങ്കിൽ എങ്ങനെ ഈ അമ്പലത്തിലെ കാര്യങ്ങൾ നടക്കാന്ന്. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോ അയാൾ എവിടെയെങ്കിലും പോയി അങ്ങനെ വന്നിപ്പോ വേറെ ആരെങ്കിലും വന്നിട്ട് അവിടെ ചെയ്യുന്നുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് തോന്നുന്നതാണ് അത്. ഭഗവാന്റെ കാര്യങ്ങള് എപ്പോഴും നന്നായിട്ട് നടത്താനായിട്ട് സാധിക്കും. അതിന് ആരായാലും മതി. പക്ഷെ നമുക്ക് ഗുണം ഉണ്ടാവണമെങ്കിൽ, നമുക്ക് അതുകൊണ്ട് മാറ്റം ഉണ്ടാവണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യണം. നമ്മൾ ചെയ്താലേ നമുക്ക് പറ്റുമായിരുള്ളൂ. ഭക്തി സേവനം അപ്പൊ നമ്മൾ ചെയ്യണതാലേ നമുക്ക് പറ്റുള്ളൂ. അതായത് ഇപ്പൊ നമ്മളെ എന്താ പറയാ, പാപങ്ങൾ അല്ലെങ്കിൽ കഷ്ടതകൾ എരിച്ചു കളയണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്താലേ നമുക്ക് അതിന്റെ ഗുണം ഉണ്ടാവുള്ളൂ. അതല്ല മറ്റുള്ളവർ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പൊ എല്ലാവരും ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട്, ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. നമ്മൾ പറ്റാവുന്ന രീതിയിൽ നമ്മൾ സേവനങ്ങൾ ചെയ്യാൻ നോക്കണം. അത്രത്തോളം നമ്മൾ ചെയ്യുന്നോ അത്രത്തോളം നമ്മൾ ഇതിൽ നിന്ന് മാറിക്കൊണ്ടിരിക്കും. നമ്മളുടെ അതിന്റെ ഫലങ്ങള് കുറഞ്ഞുകൊണ്ടേയിരിക്കും. പാപത്തിന്റെ ഫലങ്ങളൊക്കെ നമുക്ക് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മള് ഒരു കാര്യം നമ്മൾ വിചാരിക്കേണ്ടതാണ്, കാരണം നമ്മൾ ചെയ്തില്ലെങ്കിലും ഭഗവാന്റെ കാര്യങ്ങൾ നടക്കും. പക്ഷെ നമ്മൾ ചെയ്താൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കണ്ടാവുള്ളൂ. ഭഗവാന്റെ കാര്യങ്ങൾ നടത്താൻ നമ്മൾ തന്നെ വേണമെന്നില്ല. പക്ഷെ നമ്മൾ ചെയ്താലേ നമ്മുടെ കാര്യങ്ങള് ശരിയായിട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. മായാ തദമിദം സർവം ജഗദവ്യക്ത മൂർത്തിന മത്സാനി സർവഭൂതാനി നാചാഹം ദേശവസ്ഥിത. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അവ്യക്തമായിട്ടുള്ള രൂപത്തില് ഞാൻ ഈ പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു നിൽക്കാണ് ചെയ്യുന്നത്. സർവഭൂതങ്ങളും എന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ എല്ലാതും ആരിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയാണ്. മത്സാനി ഭൂതാനി പശ്യമേ യോഗമൈശ്വര്യം ഭൂതഭൃന്നാച്ച ഭൂതാസ്തോ മാമാത്മാ ഭൂതഭാവനഃ. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനും സർവവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഇപ്പൊ സൃഷ്ടിജാലങ്ങളൊന്നും ആരിൽ സ്ഥിതി ചെയ്യുന്നില്ല? എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവഭൂതങ്ങളുടെയും പരിപാലകനാണ്, പിന്നെ സർവവ്യാപിയുമാണ് ഞാൻ. എങ്കിലും ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഞാൻ എന്ന് പറയുന്ന ഭഗവാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല, മറിച്ച് ഭഗവാൻ ആരാണ്? ഭഗവാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. ഒന്നും സൃഷ്ടിജാലങ്ങളൊന്നും ഭഗവാന് സ്ഥിതി ചെയ്യുന്നില്ല. എല്ലാറ്റിലും സർവവ്യാപിയാണ് എന്നെങ്കിലും പോലും ഭഗവാൻ എന്ത് പറയുന്നുണ്ട്? പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരു അംശമല്ല ഭഗവാൻ, ഇതിന്റെ ഉത്ഭവ സ്ഥാനമാണ് ഭഗവാൻ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ് ഇവിടെ. ഭൂഗോളത്തിൽ തോളിൽ ചുമന്നുകൊണ്ട് നിൽക്കുന്ന അറ്റ്ലസിന്റെ ചിത്രം പലരും കണ്ടിരിക്കും. ഭൂമണ്ഡലമാകുന്ന ഈ ഭാരം തോളിൽ എടുത്തുകൊണ്ട്
അയാൾ നന്നേ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് തോന്നും. അത്തരം ഒരു രൂപമാണ് കൃഷ്ണന്റേതെന്ന് സങ്കല്പിച്ചുകൂടാ. എല്ലാം എന്നിൽ സ്ഥിതി ചെയ്യുന്നുവെങ്കിലും ഞാൻ അവയിലല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. ആ അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുമാണ്. അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. കൃഷ്ണൻ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ആഗ്രഹിച്ചാൽ മതി. എങ്ങനെയാണ് ഇതെല്ലാം ചെയ്തതെന്ന് നമുക്ക് ഊഹിക്കാൻ കൂടി സാധിക്കാത്ത വിധത്തിൽ ഭംഗിയായി നിർവഹിക്കപ്പെടും. ഇവിടെ എന്താ പറയണത്? നമ്മൾ പറഞ്ഞല്ലോ എല്ലാം ഭഗവാനിലാണ് നിലനിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനൊരു പറയാണ് ഭൂഗോളത്തെ തോളി ചുമന്നുകൊണ്ട് നിൽക്കുന്ന ഒരു അറ്റ്ലസിന്റെ ചിത്രം. അതേപോലെയാണ് ഭഗവാൻ നിൽക്കുന്നത് നമ്മൾ ചിന്തിക്കാനായിട്ട് പാടില്ല എന്ന് പറയണം. എല്ലാം ഭഗവാനിൽ സ്ഥിതി ചെയ്യുന്നെങ്കിലും ഭഗവാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത് എന്ന് പറയുന്നത്. അന്തരീക്ഷത്തില് ഇതെന്താണ് പറയുന്നത്? ഇവിടെ എല്ലാം ഒഴുകി നടക്കാണെന്ന് പറയുന്നത്. അതായത് ഗ്രഹവ്യൂഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുകയാണ്. അന്തരീക്ഷമാകട്ടെ ഭഗവത് ശക്തിയുടെ നിന്നും അതിൽ നിന്ന് ഭിന്നനാണ് ഭഗവാൻ. അന്തരീക്ഷം ഭഗവത് ശക്തിയാണ്. അതിൽ നിന്നെല്ലാം ഭിന്നനാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നു. യഥാകാശസ്ഥിതോ നിത്യം വായു സർവത്ര ഗോമഹാൻ തഥാ സർവാണി ഭൂതാനി മത്സാനീത്യുപധാരയ. ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് കാറ്റ് ശക്തിയുള്ള ആകാശത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഇവിടെ സൃഷ്ടിജാലങ്ങൾ സ്ഥിതി ചെയ്യുന്നില്ല, അല്ല പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ അംശമല്ല, പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥ ഞാനാണ്, എല്ലാം ഇങ്ങനെ എന്താ പറഞ്ഞത് ഒഴുകി നടക്കാണെന്ന് പറഞ്ഞു അല്ലെ. ഗ്രഹങ്ങൾ അന്തരീക്ഷത്തിൽ ഒഴുകി നടക്കുന്നു എന്ന് പറഞ്ഞു. ഇവിടെ എങ്ങനെയാണെന്ന് പറയണം? ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ കാറ്റ്, ശക്തിയുള്ള കാറ്റ് എന്ത് ചെയ്യും? എല്ലായിടത്തും സഞ്ചരിക്കും. അപ്പൊ നമുക്കറിയാം ആ ഇതിന്റെ സ്വാധീനം, വായുവിന്റെ ചലനം സർവ്വ പദാർത്ഥങ്ങളുടെയും ചലനത്തിൽ സ്വാധീനം ചെലുത്തുന്നു. എങ്കിലും അത് ആകാശത്തിൽ തന്നെയാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് എന്ത് കടക്കുന്നില്ല. അതേപോലെ തന്നെ വിസ്മയാവഹമായിട്ടുള്ള ഈ പ്രത്യക്ഷ പ്രപഞ്ചം പരമമായ ഭഗവാന്റെ ശക്തിയില് ഭഗവതിച്ചയാൽ നിലനിൽക്കുന്നതാണ്. എല്ലാം അതിനെ ആശ്രയിക്കുന്നു. ഭഗവാന്റെ ഹിതമനുസരിച്ചല്ല അതിൽ പുൽക്കൊടിക്ക് പോലും ചലിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ഇവിടെ നമ്മൾ എന്താ പറഞ്ഞത്? ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ആ വായു എന്താ ചെയ്യുന്നത്? അത് ആകാശത്തിൽ തന്നെ സ്ഥിതി ചെയ്യാണ്. നമുക്ക് എങ്ങനെയാ അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ആ വസ്തുവിന്റെ ചലനത്തിലൂടെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അവിടെ കാറ്റുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ അപ്പുറത്തേക്ക് അത് കടക്കുന്നില്ല എന്ന് പറയാണ്. സർവഭൂതാനി കൗന്ദേയ പ്രകൃതിം യാന്തി മാമികാം കൽപക്ഷയെ പുനഃസ്ഥാനി കൽപാദൗ വിസൃജാമ്യഹം. കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തിൽ ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ പ്രവേശിക്കുന്നു. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇവിടെ പറയാണ് കുന്തിപുത്ര, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തില് ഈ ഭൗതിക ആവിർഭാവങ്ങളെല്ലാം എന്നിൽ തന്നെ പ്രവേശിക്കും. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോൾ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാല് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പോ അർജുനൻ കുന്തിപുത്ര അർജുനനോട് പറയാണ്, ഓരോ കൽപ്പത്തിന്റെയും അവസാനത്തില്, കൽപ്പം വെച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞു ബ്രഹ്മാവിന്റെ പകലാണെന്ന് അല്ലെ. ബ്രഹ്മാവിന്റെ ഓരോ പകലും അവസാനിക്കുമ്പോ ഭൗതികമായിട്ടുള്ള ആവിർഭാവങ്ങളെല്ലാം അതിൽ പ്രവേശിക്കാണ്, ഭഗവാനിൽ പ്രവേശിക്കും. അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോ, പിന്നെ അടുത്ത കൽപ്പം ആരംഭിക്കുമ്പോ ബ്രഹ്മാവിന്റെ പകല് വരുമ്പോ ഞാൻ അവയെ വീണ്ടും എന്റെ ശക്തിയാൽ സൃഷ്ടിക്കുകയും ചെയ്യും. ഇപ്പൊ എന്ത് ചെയ്യും? ഭഗവാന്റെ ശക്തി കൊണ്ട് അതിനെ വീണ്ടും സൃഷ്ടിക്കുകയും ചെയ്യും. കൽപ്പാവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനെയാണ് കുറിക്കുന്നത്. ഒരു നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതാണ്. 100 സംവത്സരങ്ങൾ തികഞ്ഞ് ബ്രഹ്മാവ് മരണമടയുമ്പോൾ പ്രളയം ഉണ്ടാകും. ഭഗവാനിൽ നിന്ന് ആരംഭിച്ച ശക്തി അദ്ദേഹത്തെ തന്നെ പ്രാപിക്കുന്നു എന്നർത്ഥം. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത്. ബ്രഹ്മാവ് ആരിലേക്ക് തന്നെ പ്രാപിക്കാണ്? ഭഗവാനിക്ക് തന്നെ പ്രാപിക്കാണ്. 100 സംവത്സരങ്ങള് കഴിഞ്ഞതിന് ശേഷം പ്രളയം ഉണ്ടാകുന്നു. പ്രകൃതിം സോമവഷ്ടപ്യ വിസൃജാമി പുനഃ ഭൂതഗ്രാമമിമം കൃഷ്ണ അവശ്യം
പ്രകൃതേർ വശാത്, പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ്? എന്റെ തന്നെ അധീനതയിലാണത്. അത് എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. അപ്പൊ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നതും ഭഗവാന്റെ അധീനതയിൽ തന്നെയാണ്. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് സംഭവിക്കുകയാണ്, അത് ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. നച മാംതാനി കർമാണി നിബധന്തി ധനഞ്ജയ ഉദാസീന വദാസീന അസ്കൃതം തേഷു കർമ്മസു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഇവിടെ പറഞ്ഞത് കർമ്മങ്ങൾക്കൊന്നും എന്നെ ബന്ധിക്കാനായിട്ട് കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെയാണ് സ്ഥിതി ചെയ്യുന്നത് പറയുന്നത് ഭഗവാൻ. അപ്പൊ ഒരു കർമ്മങ്ങൾക്കും ഭഗവാനെ ബന്ധിക്കാൻ സാധിക്കില്ല. എങ്ങനെയാണ് പറഞ്ഞ, ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ, ഒന്നിനോടും ബന്ധപ്പെടാതെ ഒരു ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ആര്? ഭഗവാൻ. സൃഷ്ടിയിലെ ഭൗതിക ക്രിയകളിൽ ഉദാസീനനാണ് അദ്ദേഹം. ഉദാസീനവത എന്ന വാക്ക് ഈ ഉപേക്ഷാഭാവത്തെ കുറിക്കുന്നു. പ്രക്രിയകളുടെ ഓരോ സൂക്ഷ്മവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനനെ പോലെയാണ് ഭഗവാന്റെ നില. ജീവാത്മാക്കൾ താന്താങ്ങളുടെ മുൻകർമ്മങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ജീവഗണങ്ങളിൽ പിറവിയെടുക്കുന്നു. ഇക്കാര്യത്തിൽ ഭഗവാൻ ഒരിക്കലും ഇടപെടാറില്ല. അപ്പൊ ജീവാത്മാക്കള് അവര് ചെയ്ത കർമ്മത്തിന്റെ ഫലമനുസരിച്ചാണ് പല പല ജീവാത്മാക്കളായിട്ട് ഈ ഭൗതിക പ്രകൃതിയില് പിറവിയെടുത്ത് വരുന്നത്. പക്ഷെ ഭഗവാൻ അതിലൊരിക്കലും ഇടപെടുന്നില്ല. ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഭൗതിക പ്രക്രിയയിൽ അദ്ദേഹം ഉദാസീനനാണെന്ന് പറയുന്നത്. ഉദാസീനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഉപേക്ഷാഭാവം എന്ന് പറയാം. അപ്പൊ അങ്ങനെയാണ് ആരുടെ സ്ഥിതി? ഭഗവാന്റെ. പ്രകൃതി വിഭവങ്ങളുടെ ഓരോ സൂക്ഷ്മവും അദ്ദേഹത്തിന് അധീനമാണെങ്കിലും ഉദാസീനനെ പോലെയാണ് ആരുടെ നില? ഭഗവാന്റെ നില എന്ന് പറയുന്നത്. ഭഗവാൻ ഒന്നിലും എന്തില്ല? ഒരു ഉപേക്ഷാഭാവമാണ് കാണുന്നത്. ഭഗവാൻ ഒന്നിനും അധീനനല്ല. ഭഗവാൻ എല്ലാത്തിനും അതീതനാണെന്ന് നമുക്ക് പറയാൻ പറ്റും. മായാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അല്ലയോ കുന്തിപുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. ഇവിടെ പറഞ്ഞെന്താണ്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങളിൽ ഒന്നായിട്ടുള്ള ഭൗതിക പ്രകൃതി ഭഗവാന്റെ തന്നെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെ സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ പ്രപഞ്ചം സൃഷ്ടിക്കുകയും സംഹരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ആര് തന്നെയാണ്? ഭഗവാന്റെ ശക്തിവിശേഷങ്ങളായിട്ടുള്ള ഭൗതിക പ്രകൃതി. ഭൗതിക പ്രകൃതി ഇതൊക്കെ ചെയ്യുന്നത് ആരെ നിർദ്ദേശപ്രകാരമാണ്? ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്നെല്ലാം അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നതെങ്കിലും അവയുടെ ആത്യന്തിക നിയന്ത്രണം ഭഗവാന്റേതാണ്. അവരെ ഫുള്ള് നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഭഗവാന്റെ കയ്യിലാണ് അവരുടെ നിയന്ത്രണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് അകന്നാണ് ഭഗവാൻ സ്ഥിതി ചെയ്യുന്നത്. പക്ഷെ ആത്യന്തികമായിട്ടുള്ള പ്രവർത്തനം മുഴുവൻ ആരുടെ നിയന്ത്രണത്തിലാണ്? ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ ഭൗതിക പ്രകൃതിയെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭൗതിക പ്രകൃതിയുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഭഗവാൻ നിർദ്ദേശം നൽകുന്നതിനനുസരിച്ചാണ് ആര് പ്രവർത്തിക്കുന്നത്? ഭൗതിക പ്രകൃതി പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ കടാക്ഷ മാത്രത്തിൽ പ്രകൃതി ഗർഭത്തിൽ സർവ്വജീവ ഗണങ്ങളുടെയും ബീജാവാപം ചെയ്യുന്നു. മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കനുസരിച്ചായിരിക്കും അവയെ ഓരോന്നും ഓരോ വർഗത്തിലും ആകൃതിയിലും പിറവിയെടുക്കുന്നത്. അപ്പൊ ഭഗവാന്റെ കടാക്ഷ മാത്രത്താൽ പ്രകൃതി ഗർഭത്തിൽ സർവ ജീവഗണങ്ങളുടെയും ബീജാവാപം ചെയ്യുന്നു. ഇവിടെ എന്ത് പറയുന്നത്? ഭഗവാന്റെ കടാക്ഷ മാത്രത്താൽ, ഭഗവാന്റെ കടാക്ഷം കിട്ടിയ ഒറ്റ കാരണം കൊണ്ട് എന്താ പ്രകൃതി ഗർഭത്തില്, അതായത് ഭൗതിക പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും ബീജാവാപം ചെയ്യും. അത് മുൻ ജന്മത്തിലെ ആഗ്രഹങ്ങൾക്കും പ്രവർത്തികൾക്കും അനുസരിച്ച് അവയോരോന്നും ഓരോ വർഗത്തിനും ആകൃതിയിലും പിറക്കുന്നു. അപ്പോ മുൻജന്മത്തില് നമ്മൾ ചെയ്ത പ്രവർത്തികൾക്കനുസരിച്ചാണ് നമുക്ക് എന്ത് കിട്ടുന്നത്?
നമ്മള് ജന്മമെടുക്കുന്നത്. ഇപ്പൊ നമ്മള് ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലമായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? അടുത്ത നമ്മുടെ ജന്മത്തിലെ നമ്മുടെ ശരീരം തീരുമാനിക്കുന്നത് ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മമാണ്. അടുത്ത ജന്മം നമുക്ക് ഏത് ശരീരം വേണം എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ഈ ജന്മത്തിൽ ഇപ്പൊ നമ്മൾ ചെയ്തു പോകുന്ന കർമ്മങ്ങൾ അനുസരിച്ചാണ് അടുത്ത ജന്മത്തില് നമ്മുടെ ശരീരം രൂപപ്പെടുന്നത്. അപ്പൊ കഴിഞ്ഞ ജന്മത്തില് അല്ലെങ്കിൽ കഴിഞ്ഞ ജന്മങ്ങളില് നമ്മൾ ചെയ്തതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ശരീരം കിട്ടാനായിട്ട് സാധിച്ചത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? അടുത്ത ജന്മത്തില് നമുക്ക് എന്ത് വേണം? ഇതിനേക്കാളും ശ്രേഷ്ഠമായിട്ടൊരു ജന്മം വേണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? നമ്മൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ നാമം ജപിച്ച് ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് ഭഗവാൻ അത് നൽകുന്നത്. ഭൗതിക പ്രകൃതിക്ക് ഭഗവത് ആജ്ഞാനുസരണം അല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. അവജാനന്തി മാ മൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവാമജാനന്തോ മമ ഭൂതാ മഹേശ്വരൻ. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാറ്റിനും ഈശ്വരനായ എന്റെ അതീന്ദ്ര സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യരൂപത്തിലുള്ള എന്നെ മൂഢന്മാര് നിന്ദിക്കാണ് ചെയ്യുന്നത്. എല്ലാറ്റിനും ഈശ്വരനായിട്ടുള്ള എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാൻ മനുഷ്യനായിട്ട് അവതരിക്കുമ്പോ മൂഢന്മാര് ഭഗവാനെ നിന്ദിക്കുകയാണ്. ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാനുള്ള ബുദ്ധി ആർക്കില്ല? ഈ മൂഢന്മാർക്കില്ല. പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നയിക്കുന്ന ഭഗവാൻ വെറും ഒരു മനുഷ്യനാകാൻ വയ്യ. എങ്കിലും കൃഷ്ണനെ കരുത്തേറിയ ഒരു മനുഷ്യൻ എന്ന് മാത്രം കരുതുന്ന മൂഢന്മാർ പലരുമുണ്ട്. അർജുനന്റെ സഖാവും കുരുക്ഷേത്ര യുദ്ധത്തിൽപ്പെട്ട രാജ്യതന്ത്രജ്ഞനായും മനുഷ്യരെ പോലെ അഭിനയിക്കുന്നു. എന്നാൽ ശരീരം സച്ചിദാനന്ദമയമാണ്. ഇവിടുത്തെ പറഞ്ഞത് അർജുനന്റെ സഖാവായിട്ടും കുരുക്ഷേത്ര യുദ്ധത്തില് ഏർപ്പെട്ട രാജ്യതന്ത്രജ്ഞനായിട്ടും മനുഷ്യരെ പോലെ അഭിനയിക്കുന്നു ഭഗവാൻ. എന്നാലും ആ ശരീരം എങ്ങനെയാണ്? സച്ചിദാനന്ദമയനാണ്. ഓരോരുത്തരുടെയും ആഗ്രഹപ്രകാരം ഭഗവാൻ അവിടെ അഭിനയിക്കുകയാണ് ചെയ്യുന്നത്. കൃഷ്ണനെ വെറുമൊരു മനുഷ്യനെന്ന് കണക്കാക്കാൻ മൂഢന് മാത്രമേ കഴിയൂ. സത്ത് ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ മനുഷ്യനെ ഒരു മൂഢനായിട്ട് അല്ലെങ്കിൽ കണക്കാക്കാനേ സാധിക്കുന്നുള്ളൂ. സത്ത് ആനന്ദം എന്നിവയുടെ പ്രതീകമാണ് കൃഷ്ണന്റെ ദിവ്യ ശരീരം എന്ന് അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ സത്ത് ആനന്ദം എന്ന് പറഞ്ഞാല് കിട്ടുന്ന ആ ഒരു ദിവ്യമായിട്ടുള്ള ശരീരമാണ് എന്നിവയുടെ പ്രതീകമായിട്ടുള്ള കൃഷ്ണന്റെ ദിവ്യ ശരീരമാണ് അതെന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ സാധാരണ ഒരു മനുഷ്യനായിട്ട് കാണുന്നവര് മൂഢന്മാരാണ് ഭഗവാനെ കാണുന്നവര്. ഭഗവാൻ എങ്ങനെയാണ്? സച്ചിദാനന്ദനാണ്. അങ്ങനെയുള്ള ഒരു ഭഗവാനാണ് അല്ലെങ്കിൽ ഭഗവാന്റെ ദിവ്യ ശരീരമാണെന്ന് മനസ്സിലാക്കാനായിട്ട് ഇവർക്ക് സാധിക്കുന്നില്ല. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷീഭാവമാണ് ഭൗതിക ലോകത്തിലേക്കുള്ള അവതാരം. ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന ഭഗവാന്റെ അന്തരംഗ ശക്തിയുടെ പ്രത്യക്ഷത്തിലുള്ള ഭാവമാണെന്ത്? ഭൗതിക ലോകത്തിലേക്കുള്ള ഭഗവാന്റെ അവതാരം എന്ന് പറയുന്നത്. ഭൗതിക ശക്തിയുടെ സ്വാധീനതാ വലയത്തിൽ ഒന്ന് രക്ഷപ്പെടാനാവുമെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കാൻ ഭഗവാന്റെ ശരീരം എങ്ങനെ നമ്മുടേതുപോലെ ഭൗതികമായി ഒന്നാകും? ഭൗതിക ശക്തിയുടെ സ്വാധീന വലയത്തില് നിന്ന് രക്ഷപ്പെടുന്നെങ്കിൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ ശരീരം എങ്ങനെയാണ് നമ്മുടെ പോലെ ഭൗതികമായിട്ടുള്ള ഒന്നായിട്ട് മാറുന്നതെന്ന് ചോദിക്കാണ് ഇവിടെ. ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് എങ്ങനെയാണ്? അതീന്ദ്രിയമായിട്ടുള്ളതാണ് ഭഗവാന്റെ ശരീരം. അപ്പൊ അത് എങ്ങനെയാണ് നമ്മുടെ ശരീരം പോലെ ഭൗതികമായിട്ട് മാറാനായിട്ട് സാധിക്കുന്നത്? എന്തുകൊണ്ടാണ് അത് ചോദിക്കാൻ കാരണം? ഭൗതിക ശക്തിയുടെ സ്വാധീനതാ വലയത്തില് നിന്ന് രക്ഷപ്പെടാനാവില്ലെങ്കിൽ, ഭൗതിക ശക്തിയുടെ ആ സ്വാധീന വലയത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ ശരീരവും ഭഗവാന്റെ ശരീരവും ഒരേപോലെ എന്ന് പറയാൻ കാരണം നമുക്കറിയാം ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ഭഗവാൻ. പക്ഷെ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് ജീവാത്മാവ്. പിന്നെന്താണ്? ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോൾ ജീവാത്മാവ് സ്വാധീനം കൊണ്ടെല്ലാം മറന്നു പോകുന്നുണ്ട്. പക്ഷെ ഭഗവാൻ എങ്ങനെയാണ്? ഭഗവാൻ അങ്ങനെയല്ല. അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് ഒന്നാവുന്നെന്ന് പറയാണ്. നിരാകാരവാദികൾക്കും സകാരവാദികൾക്കും ഇടയിൽ ഒരു വിവാദ വിഷയമാണ് ഭഗവാന്റെ മനുഷ്യരൂപത്തിലുള്ള അവതാരം. ക്ഷേത്രത്തിലുള്ള ശ്രീ ഭഗവാന്റെ മൂർത്തിയെ മാത്രം ആരാധിക്കുകയും മറ്റു ജീവജാലങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന കനിഷ്ഠ ഭക്തന്റെ വിഗ്രഹാരാധന വ്യർത്ഥമാണ്. അപ്പൊ ക്ഷേത്രത്തിൽ മാത്രം ഭഗവാനുള്ളെന്ന് വിചാരിച്ച് അവിടെ മാത്രം ആരാധന നടത്തി മറ്റുള്ള ജീവജാലങ്ങളെ അവഗണിക്കുകയാണെങ്കിൽ അതെന്താണ്? അത്തരത്തിലുള്ള ആരാധന വ്യർത്ഥമാണെന്ന് പറയാണ്.
15 വരെ എടുത്തോട്ടെ. എടുക്കും മാതാജി. ഓക്കെ. എടുക്കാം മാതാജി. മോഹാശ മോഹ കർമ്മണ മോഹജ്ഞാനാവിചേതസ രാക്ഷസീം ആസുരീം ചെയ്വ പ്രകൃതി മോഹിനീം ശ്രുത. ഇങ്ങനെ മോഹിതരായവർ അസുരങ്ങളും നിരീശ്വര പരപാതപരങ്ങളുമായിട്ടുള്ള ആശയങ്ങളെല്ലാം ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോകും. അപ്പോ ഇങ്ങനെ മോഹിതരായിട്ടുള്ള അസുരങ്ങൾ അല്ലെങ്കിൽ നിരീശ്വരവാദപരമായിട്ടുള്ള ആശയങ്ങളില് താല്പര്യപ്പെടാണ് ചെയ്യുന്നത്. ഇങ്ങനെ മോഹിതരായിട്ടുള്ളവര് ആ മോഹാവസ്ഥയില് മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം എന്താണ്, അത് പാഴായിട്ട് പോകും. ഇപ്പോ ഇങ്ങനെ മോഹിതരായി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ആസുരങ്ങളും നിരീശ്വരപരമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് അതിൽ ആകർഷകരാകാൻ സാധിക്കും. മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായിട്ട് പോകും. നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ടൊന്നും യാതൊരു ഫലവും ഇല്ലാതെ വരും. കൃഷ്ണാവബോധം നേടി ഭക്തിഭരിതമായ സേവനത്തിൽ ഏർപ്പെട്ടവരെന്ന് ഭാവിക്കുന്ന പലർക്കും കൃഷ്ണനെ പരമസത്യമെന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പൊ പലർക്കും ഭഗവാനെ പരമസത്യമാണ് ഭഗവാൻ എന്ന് ഉൾക്കൊണ്ട് അംഗീകരിക്കാൻ പലർക്കും കഴിഞ്ഞിട്ടില്ല. ഫലമുദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുകയും ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് പരമദിവ്യ പുരുഷനായ കൃഷ്ണനെ അവഗണിക്കുകയാൽ തോൽവിയെ വഴിയുള്ളൂ. അപ്പൊ ഫലം ഉദ്ദേശിച്ചുകൊണ്ട് കർമ്മം ചെയ്യുക, ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ നേടാതിരിക്കുക, അങ്ങനെയുള്ളവർക്ക് എന്ത് സംഭവിക്കുന്നത്? ഭഗവാനെ അവഗണിക്കുന്നതുകൊണ്ട് തോൽവിയായിരിക്കും വരുന്നതെന്ന് പറയാണ്. ഭൗതികമായ ദേഹത്തിൽ നിന്ന് മുക്തനായി കഴിഞ്ഞാൽ താനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നും കൃഷ്ണനുമായി ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാമെന്ന് തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ശ്രമം വ്യാമോഹത്തിൽ തന്നെ അവസാനിക്കാൻ ഇടയുള്ളത് പറഞ്ഞു. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനും താനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഭൗതിക ദേഹത്തിൽ നിന്ന് മുക്തനായ പിന്നെ താനും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല എന്നും കൃഷ്ണനുമായി ഈ വിധത്തിൽ ഐക്യം പ്രാപിക്കാമെന്നും തെറ്റിദ്ധരിച്ച് ചെയ്യുന്ന ശ്രമം എങ്ങനെയാണ് പറയുന്നത്? വ്യാമോഹത്തിൽ തന്നെ അവസാനിപ്പിക്കാനുള്ളത്, വ്യാമോഹത്തിൽ തന്നെ അവസാനിപ്പിക്കാൻ ഇടയുള്ള നമ്മളെ ഭഗവാനും നമ്മളും തമ്മില് എന്തില്ല എന്ന് പറഞ്ഞാൽ യാതൊരു വ്യത്യാസമില്ല എന്ന് ചിന്തിക്കുകയാണ്. എങ്ങനെയാകുമ്പോൾ ചിന്തിക്കുന്നത്? ഭൗതികമായ ദേഹത്തിൽ നിന്ന് മുക്തി നേടിയാല്. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് എന്താ സംഭവിക്കുന്നത്? തെറ്റിദ്ധരിച്ചു പോകുന്നവർക്ക് വ്യാമോഹത്തിൽ തന്നെയാണ് അത് അവസാനിപ്പിക്കാനായിട്ട് ഇടയുള്ളത്. കൃഷ്ണന്റെ ശരീരം ഭൗതികമാണെന്ന് കരുതുന്നവരെ ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കാനിടയായാൽ ഉടനെ തന്നെ ദോഷവിമുക്തിക്കായി ഗംഗയിൽ സ്നാനം ചെയ്യുകയും വേണം. അപ്പൊ ഭഗവാന്റെ ശരീരം ഭൗതികമാണെന്ന് പറയുന്നവരെ നമ്മൾ എന്ത് ചെയ്യണം? ബഹിഷ്കരിക്കണം. അവരുടെ മുഖത്ത് നോക്കി പോയി കഴിഞ്ഞാൽ അവർ അത്രയും പാപമാണ് ചെയ്യുന്നത്, അപരാധാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഗംഗാ സ്നാനം ചെയ്യണം എന്നാണ് പറയുന്നത്. ഇവിടെ പറഞ്ഞ മഹാത്മനസ്തു മാം പാർത്ഥ ദൈവീം പ്രകൃതി ആശ്രിതാഹ ഭജന്ത്യനന്യ മനസ്സോ ജ്ഞാത്തോ ഭൂതാദിം അവ്യയം. അല്ലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവീ പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയമായ ഞാനാണ്, പരമപുരുഷനാണ് ഞാൻ എന്നറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കള് ദിവ്യ പ്രകൃതിയാൽ സുരക്ഷിതരാണ്. അപ്പൊ വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര്, പരിശുദ്ധരായിട്ടുള്ള ഭഗവാന്റെ ഭക്തന്മാര് എപ്പോഴും ദൈവിക പ്രകൃതി, ദിവ്യ പ്രകൃതിയാൽ സുരക്ഷിതരായിരിക്കും അവര്. കാരണം സർവഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ ഭഗവാനാണ് താനെന്ന് അറിഞ്ഞുകൊണ്ട് എപ്പോഴും ഭക്തിപൂർവ്വ സേവനത്തിൽ മുഴുകുക. അപ്പൊ ഭഗവാൻ എങ്ങനെയാണെന്ന് അവർക്കറിയാം. അവ്യയനാണ്, ആദി കാരണനാണ് ഭഗവാൻ, പരമപുരുഷനാണ് ഭഗവാൻ എന്നറിയുന്നത് കൊണ്ട് തന്നെ ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തില് ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാൾ തൽക്ഷണം തന്നെ ഭൗതിക പ്രകൃതി അധികാരപരിധിയിലാവും. അപ്പൊ ഭഗവാന് സ്വയം സമർപ്പിച്ചു കഴിഞ്ഞാല് അയാള് ഭഗവാൻ ശ്രീകൃഷ്ണന് സ്വയം സമർപ്പിക്കുന്ന ഒരാള് തൽക്ഷണം തന്നെ അയാൾക്ക് എന്ത് സംഭവിക്കും? ഭൗതിക പ്രകൃതിയുടെ അധികാര പരിധിക്ക് അതീതനാകാനായിട്ട് സാധിക്കും. ഭഗവാൻ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതിയുടെ
അധികാരത്തിന്റെ പരിധിക്ക് വരാനായിട്ട് സാധിക്കും. ഭൗതിക പ്രകൃതിയുടെ അധീനതയിൽ നിന്ന് മുക്തി നേടിയ ഉടനെ തടസ്സ ശക്തി എന്ന നിലയിൽ ജീവാത്മാവ് ആധ്യാത്മിക പ്രകൃതിയുടെ സംരക്ഷണത്തിൽ എത്തിച്ചേരുന്നു. അപ്പൊ ഭൗതിക പ്രകൃതിയിൽ നിന്ന് നമ്മൾ രക്ഷ നേടിക്കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് എത്താൻ പറ്റും? ആത്മീയ ലോകത്തിലേക്ക് പോകാൻ പറ്റും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ നിയന്ത്രണം ആരേറ്റെടുക്കാണ്? ആധ്യാത്മിക പ്രകൃതിയുടെ നിയന്ത്രണം ആധ്യാത്മിക പ്രകൃതി നിയമനത്തിൽ എത്തിച്ചേരാണ് ചെയ്യുന്നത്. ആ മഹാത്മാവിന് കൃഷ്ണനിലൊഴികെ മറ്റേത് വിഷയത്തിലും താല്പര്യമുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള മഹാത്മാവിന് ഭഗവാനിൽ മാത്രമേ താല്പര്യം ഉണ്ടാവുള്ളൂ, വേറെ ഒന്നിലും താല്പര്യം ഉണ്ടാവില്ല. കൃഷ്ണനാണ് ആദിപുരുഷനെന്നും സർവ്വകാരണങ്ങൾക്കും കാരണം അദ്ദേഹമാണെന്നും അവർക്ക് അറിയാനായിട്ട് സാധിക്കും. സതതം കീർത്തയന്തോ മാം യദന്തശ്ചാദൃഢാവൃതഃ നമഃ സന്ധ്യസ്യ മാം ഭക്ത്യ നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടെ ആരാധിക്കുന്നു. അപ്പൊ എങ്ങനെയാണ് അവർ ഭക്തിയോടെ ഭഗവാനെ നിരന്തരം ആരാധിക്കുന്നത്? എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചുകൊണ്ട് നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ട് എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട്. പിന്നെ എന്താണ് പറഞ്ഞത്? ഈ കാര്യങ്ങൾ 3 കാര്യങ്ങൾ പറഞ്ഞല്ലേ? എന്തൊക്കെയാണ്? എന്റെ മുന്നിൽ പ്രണമിച്ചുകൊണ്ട്, പിന്നെ ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ട്, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും ഭഗവാന്റെ ഭക്തിയോടെ ഭഗവാനെ ആരാധിക്കുന്നു. 3 തരത്തിൽ പറഞ്ഞു. എപ്പോഴും കീർത്തികൾ ആലപിക്കുക, നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിക്കുക, പിന്നെ അതുപോലെ തന്നെ ഭഗവാന്റെ മഹാത്മാക്കൾ എന്ത് ചെയ്യും? നിരന്തരം ആ ഭക്തിയോടെ ഭഗവാനെ കുറിച്ച് ആരാധിക്കും. ജ്ഞാന യജ്ഞേന ചാപ്യേന യജന്തോ മാമുപാസതേ ഏകോത്വേന പുതക്തേന ബഹൂത വിശ്വതോ മുഖം. ജ്ഞാനാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലർ സർവേശ്വരനെ അതിഥീയനായും ബഹുരൂപനായും വിശ്വതോന്മുഖനായും ആരാധിക്കുന്നു. അപ്പൊ ജ്ഞാനമാർജനം കൊണ്ട് യജ്ഞം ചെയ്യുന്ന മറ്റു ചിലര്, ജ്ഞാനം നേടി യജ്ഞം ചെയ്യുന്നവര് ഭഗവാനെ എങ്ങനെയൊക്കെ ആരാധിക്കും? അതിഥീയനായിട്ട്, ബഹുരൂപനായിട്ട്, വിശ്വതോന്മുഖമായിട്ട് ആരാധിക്കുന്നവർ. അപ്പൊ ഭഗവാനെ ഓരോരുത്തർ കാണുന്ന ഭാവം അല്ലെങ്കിൽ ആ കാഴ്ചപ്പാടാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പല വിധത്തിലും കൃഷ്ണനെ ആരാധിക്കുന്ന മറ്റു ചിലരുണ്ട്. ഇവരിൽ ചിലരാണ് ആർത്തൻ, ജിജ്ഞാസു, അർത്ഥാർത്ഥി, ജ്ഞാനി. ഭഗവാനും താനും ഭിന്നരല്ലെന്ന ബോധത്തോടെ ആത്മസാക്ഷാത്കാരത്തിന് നേടാൻ വേണ്ടി ഭഗവാനെ ആരാധന ചെയ്യുന്നവര്, ഭഗവാനെ ഏതെങ്കിലും രൂപത്തില് വിഭാവന ചെയ്ത് ആരാധിക്കുന്നവര്, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നവര്. 3 തരത്തിലുള്ള ആളുകളാണ് ഇതിൽ വരുന്നത്, ഭഗവാനെ ആരാധിക്കുന്നതിൽ വരുന്നത്. അപ്പൊ ഒന്ന് ഇവിടെ പറഞ്ഞത്, ചിലര് പറഞ്ഞ അർത്ഥ ജിജ്ഞാസ, അർത്ഥാർത്ഥ, ജ്ഞാനി. അല്ലാതെ പിന്നെ ഭഗവാനും താനും തമ്മിൽ ഭിന്നരല്ല എന്നുള്ള ബോധത്തോടെ ആരാധന നടത്തുന്നവര്, ഭഗവാനെ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവന ചെയ്ത് ആരാധിക്കുന്നവര്, ഭഗവാന്റെ വിശ്വരൂപത്തിൽ ആരാധിക്കുന്ന, അങ്ങനെ 3 തരത്തിലുള്ളവര് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇവിടെ ഭഗവാനും താനും ഭിന്നരല്ല എന്ന ബോധത്തോടെ ആത്മാരാധന ചെയ്യുന്നത്. അപ്പൊ ഭഗവാനും താനും ഒന്നാണ് എന്ന് വിചാരിച്ച് ആത്മാരാധന നടത്തുന്ന ഒരു കൂട്ടരുണ്ട്. പിന്നെ ഭഗവാൻ ഏതെങ്കിലും ഒരു രൂപത്തിൽ വിഭാവനം ചെയ്ത് അതിനെ ആശ്രയിക്കുന്ന 2ാമത്തത്, ഭഗവാന്റെ വിശ്വരൂപത്തെ ആരാധിക്കുന്നത് 3ാമത്തത്. അങ്ങനെ 3 തരത്തിലുള്ളവരാണ് വരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. 9ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ അല്ലെ? 1ാമത്തെ ശ്ലോകത്തില് ഇതം ജ്ഞാനം എന്നതുകൊണ്ട് എന്താണ് പറയുന്നത്? ഭക്തിയുത സേവനം. ഭക്തിയുത സേവനം, ശുദ്ധമായ ഭക്തിയുത സേവനം. ഭക്തിയുടെ സേവനത്തിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണെന്നാണ് ശ്ലോകം 2 ഭഗവാൻ പറയുന്നത്? ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രവുമാണ്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. ഭക്തി സേവനത്തിൽ വിശ്വാസമില്ലാത്തവർക്ക് എന്ത് സംഭവിക്കുന്നു? ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഭഗവാനെ ശ്ലോകം 3.
ഭഗവാനെ പ്രാപിക്കാൻ കഴിയില്ല. അവർക്ക് വീണ്ടും എന്ത് വരേണ്ടി വരും? ഈ ഭൗതിക ലോകത്തിലേക്ക് തന്നെ വീണ്ടും വരേണ്ടതായിട്ട് വരും. കൽപ്പം എന്നാൽ ബ്രഹ്മാവിന്റെ ബ്രഹ്മാവിന്റെ ഒരു പകൽ 1000 ചതുർയുഗം പിന്നെ കൽപ്പം എന്ന് പറയുന്നു. ബ്രഹ്മാവിന്റെ പകലല്ലേ? അതെ അതെ പകല്. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? 340 കോടി വർഷം. എത്ര? ഒന്നുകൂടി പറയൂ. ബ്രഹ്മാവിന്റെ ആയുസ് 340 കോടി വർഷം. 430 കോടി വർഷം. സോറി 430 430 കോടി വർഷം. കോടി വർഷം. ഒരു നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. ഒരു നൂറ്റാണ്ട്. അത് കഴിഞ്ഞ അധ്യായത്തിലല്ലേ കറക്റ്റ് ഫിഗർ കൊടുത്തിട്ടുണ്ടായിരുന്നത് 8-ാമത്തേല്? അതില് കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ മാതാജി. ഇതിനകത്ത് ഓരോ നൂറ്റാണ്ടും എന്ന് പറയുന്നു. 432 കോടി ദിവസം. 430 കോടി സംവത്സരങ്ങൾ. വർഷാണോ ദിവസാണോ? വത്സരങ്ങൾ എന്നാ പറഞ്ഞത്, സംവത്സരങ്ങൾ എന്നാ പറഞ്ഞ. വർഷം 432 30? 430 കോടി സംവത്സരങ്ങൾ ഉൾക്കൊണ്ടതാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം 432 കോടി ഇതല്ലേ ദിവസം. ബ്രഹ്മാവിന്റെ ആയുസ് മാതാജി കറക്റ്റ് പറയൂ. 432 കോടി 30 കോടി 430 കോടി. ഇതിനകത്ത് അങ്ങനെ കിടക്കുന്നുണ്ട്. സംവത്സരങ്ങളുണ്ട്. സംവത്സരം എല്ലാം നന്നായി. ഈ മത്സരം എന്താണ്? ഒരു മത്സരം 430 കോടി എന്നാണ് എഴുതിയിരിക്കുന്നത്. ശരിയാണോ മാതാജി? ഇതില് കൊടുത്തിട്ടുള്ളത് ബ്രഹ്മാവിന്റെ ഓരോ പകലും 430 കോടി വർഷങ്ങളെന്നാ, സംവത്സരങ്ങളെന്നാ. പകൽ മാത്രം ലോകവാസികളുടെ 430 കോടി സംവത്സരങ്ങൾ രാത്രി അത്ര തന്നെ വർഷങ്ങളാണ് രാത്രി ഉള്ളതെന്ന്. അത്ര തന്നെ വരുന്നുണ്ട്, വർഷങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഇങ്ങനെയുള്ള രാപ്പകലുകൾ ചേർന്ന് 30 ദിവസങ്ങൾ ബ്രഹ്മാവിന്റെ മാസവും 12 ബ്രഹ്മമാസങ്ങൾ ചേർന്ന് ബ്രഹ്മാവിന്റെ ഒരു വത്സരം. അങ്ങനെ വരുന്ന 100 സംവത്സരങ്ങളാണ് 100 സംവത്സരങ്ങളാണ് ബ്രഹ്മാവിന്റെ ആയുസ്. ഇവിടെ പറയുന്നുണ്ട് കറക്റ്റ് അല്ലെ? അതായത് എന്താ പറയുക, ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ പൂർണ്ണമായും ഭഗവദ്ഗീതയ്ക്കനുസരിച്ച് അധീനപ്പെട്ടിരിക്കുന്നു. കൽപ്പാവസാനം എന്നത് ബ്രഹ്മാവിന്റെ മൃത്യുവിനാണ് കുറിക്കുന്നത്. ഒരു നൂറ്റാണ്ട് നിലനിൽക്കുന്നതാണ് ബ്രഹ്മാവിന്റെ ജീവിതകാലം. അതിന്റെ ഓരോ പകലും ഭൂലോകവാസികളുടെ 430 കോടി മത്സരങ്ങൾ പകലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓരോ പകലിലും ബ്രഹ്മാവിന്റെ ഓരോ പകലിലും എന്താണ്, ഭൂലോകത്ത് താമസിക്കുന്നവരുടെ 430 കോടി സംവത്സരങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്. രാത്രിയിലും അത്ര തന്നെ. അങ്ങനെയുള്ള രാപ്പകലുകൾ 30 ദിവസങ്ങൾ ബ്രഹ്മാവിന്റെ ഒരു മാസം. അപ്പൊ എങ്ങനെയത് എഴുതേണ്ടത്? 430 കോടി ഹരേഷ് മാതാജി, 1000 യുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു ദിവസം അതിനു മുമ്പുള്ള പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ് 3 കോടി 11,40,000 കോടി വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ്. 3 കോടി നമ്മൾ 8-ാമത്തെ അധ്യായത്തില് 17-ാമത്തെ ശ്ലോകത്തില് പറയുന്നുണ്ടത് ബ്രഹ്മാവിന്റെ ആയുസ്. അത് പറയുന്നുണ്ടായിരുന്നു. ഇന്നത്തെ കുറച്ച് വ്യത്യാസം ഉണ്ടല്ലോ മാതാജി. അത് ബ്രഹ്മാവിന്റെ ആയുസല്ല മാതാജി, അത് ഭൂലോകവാസികളുടെ സംവത്സരങ്ങൾ എന്ന് പറയുന്നത്. അതായത് വ്യത്യാസം ഉണ്ടത്. മാതാജി ഒന്നുകൂടിയും പറയൂ. 17-ാമത്തെ അധ്യായത്തിൽ പറയുന്നുണ്ട്. 11,40,000 വർഷം. 3,11,00,000 3 കോടി 11,40,000 വർഷം. 3 കോടി 14,40,000 40,000 വർഷം. 3 കോടി 11,40,000. എല്ലാരും കൂടി പറയണ്ട, ഒരാൾ പറയൂ. 3:11:40. ഓക്കെ.
നമുക്ക് തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നല്ല. നമ്മൾ അതിന്റെ ഫിഗർ പറഞ്ഞില്ലേ കാൽക്കുലേറ്റ് ചെയ്യണത് എങ്ങനെയാന്നുള്ളത്. അത് ചെയ്ത് ചതുർയുഗത്തിന്റെ 3-11-40. ദേവവർഷവും നമ്മളെ മനുഷ്യവർഷവും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പൊ അതനുസരിച്ച് കണക്കിൽ വ്യത്യാസം വരും. നമ്മൾ ഈ ഫിഗർ നമ്മൾ എഴുതിയാൽ മതി അതില്. അടുത്ത ശ്ലോകം തൊട്ട് നമുക്ക് വേദ പഠനത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ആരാണ്? ഭഗവാൻ ഭഗവാൻ സച്ചിദാനന്ദ